ഹോളിലാൻഡിന്റെ ലാർക്ക് M2 Pro എന്ന് പറഞ്ഞ വയർലെസ് മൈക്കാണ്. ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിന് 15,000 രൂപ പ്രൈസ് റേഞ്ച് വരുന്നത് കേട്ടോ. ഈ ബ്ലാക്ക് ബോക്സിന്റെ അകത്താണ് മൈക്ക് വരുന്നത്. പിന്നിൽ തന്നെ ഇത് ചാർജ് കുത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് റിസീവർ ആണ് കേട്ടോ. അതുകൂടാതെ തന്നെ 2 ട്രാൻസ്മിറ്റർ ഉണ്ട്. പിന്നെ മൊബൈലിൽ കണക്ട് ചെയ്യണ 2 കണക്ടർ ഉണ്ട് കേട്ടോ. ആൻഡ്രോയിഡ് ഉണ്ട്, ഐഫോൺ ഉണ്ട്. പിന്നെ യൂസർ മാനുവൽ ആണ് ഈ കാണുന്നത്. അതിൻ്റെ കൂടെ തന്നെ സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. പല കളറിലെ സ്റ്റിക്കർ ഉണ്ട്. പിന്നെ ഈ ബോക്സിൻ്റെ അകത്തുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് പൗച്ചാണ്. ഇതിൻ്റെ അകത്തും കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഈ കാണുന്നത് ജസ്റ്റ് മാല പോലെ ഇടുന്ന ഒരു മാലയാണ്. അത് മാഗ്നറ്റിൻ്റെ മാലയാണ് കേട്ടോ. ജസ്റ്റ് തലയിൽ കൂടി ഇങ്ങനെ ഇട്ടിട്ട് ട്രാൻസ്മിറ്റർ വെറുതെ വെച്ച് കൊടുത്ത് ഇട്ടിരുന്നത്. ഇത് ഡെഡ് ക്യാറ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇത് റിസീവറിൽ കണക്ട് ചെയ്യണ ഒരു കണക്ടർ ഉണ്ട്. അതുകൂടാതെ ചാർജ് ചെയ്യുന്ന ഒരു ചാർജിങ് കേബിൾ ഉണ്ട്. പിന്നെ ഈ ഒരു ക്ലിപ്പാണ് ഉള്ളത്. ഇത് വേണമെങ്കിൽ ക്യാപ്പിൽ നമുക്ക് ഹോൾഡ് ചെയ്തിട്ട് ട്രാൻസ്മിറ്റർ വെറുതെ വെച്ച് കൊടുത്താൽ മതി. അത് മാഗ്നറ്റ് ഉള്ള കാരണം അവിടെ ഇരുന്നേക്കോട്ടെ. ഈ വോയിസ് ഈ മൈക്കിൻ്റെ വോയിസാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്.